ഹായ് ഹാൾ, വെൽക്കം ബാക്ക് ടു സെൽമോസ് എഞ്ചിനീയറിംഗ് വേൾഡ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ജിമെയിലൊക്കെ അയക്കുമ്പോൾ, നമ്മൾ മെയിലൊക്കെ അയക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു സിഗ്നേച്ചർ കിട്ടാറുണ്ട്. നമ്മൾ വലിയ ബിസിനസ് അക്കൗണ്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഇമെയിൽ ഓപ്പൺ ആക്കുക. അതിൽ സെറ്റിങ്സിൽ പോയിട്ട് ഞാനിപ്പോൾ ഫോണിലാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ മെയിൽ സെലക്ട് ചെയ്ത ശേഷം, ഇതിൽ ഞാൻ ഓൾറെഡി രണ്ട് മെയിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ സിംഗിൾ മെയിലാണെങ്കിൽ അത് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഓപ്പൺ ആക്കിയ ശേഷം മൊബൈൽ സിഗ്നേച്ചർ എന്ന ഒരു ഓപ്ഷൻ കാണും. ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ മൊബൈൽ സിഗ്നേച്ചർ എടുത്ത ശേഷം സിഗ്നേച്ചർ ഏതാണോ, സിഗ്നേച്ചർ നമ്പർ 1, 2 അങ്ങനെ എത്ര വേണമെങ്കിലും, ഇപ്പോൾ നമുക്ക് ഒഫീഷ്യലായിട്ടാണ് അയക്കേണ്ടത് വെച്ചാൽ നമ്മുടെ പേര്, അതേപോലെ തന്നെ നമ്മളെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് അതൊക്കെ നമുക്ക് കൊടുക്കാം. മെയിൽ ഐ ഡി ഇത് ഞാൻ പേഴ്സണൽ ആണെങ്കിൽ നമ്മുടെ ഫാമിലി എങ്ങനെയാണോ ആ ഒരു ഇതിലും നമുക്ക് ചെയ്യാം. നമ്മൾ സിഗ്നേച്ചർ 1 എന്ന് കൊടുത്തോട്ട് തന്നെ നമുക്ക് നമ്മുടെ പേരും കൊടുക്കാം. നമ്മുടെ പേര്, അതേപോലെ തന്നെ നമ്മുടെ മെയിൽ ഐ ഡി, ഒഫീഷ്യലാണെങ്കിൽ താങ്ക്സ് ആൻഡ് റിഗാർഡ്സ് അങ്ങനെ പറഞ്ഞിട്ട് അത് എന്താണോ കൊടുക്കേണ്ടത് നമുക്ക് താങ്ക്സ് ആൻഡ് റിഗാർഡ്സ് കൊടുക്കാം. അല്ലെങ്കിൽ താങ്ക് യു ഫോർ യുവർ വാല്യുവബിൾ ടൈം അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. താങ്ക് യു ഫോർ യുവർ വാല്യുവബിൾ ടൈം എന്ന് കൊടുത്തിട്ട് നമ്മുടെ പേര് കൊടുത്ത ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. ഇനി നമ്മളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്യും. ഇനി ബാക്ക് അടിച്ചിട്ട് പോയിട്ട് നമ്മളൊരു മെയിൽ ഇതിൽ കമ്പോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മെയിൽ ഐ ഡി കൊടുക്കുമ്പോൾ അതിന് താഴെയായിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ സിഗ്നേച്ചർ കൊടുത്തതോണി വരും. ഇതിപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ഓഫീഷ്യലായിട്ടുള്ള മെയിൽ അയക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ടൈപ്പ് ചെയ്ത് ഇപ്പോൾ അത് ഒരു സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെ കൂടുതൽ പിക്ചർ കൂടി ആഡ് ചെയ്തിട്ട് നമ്മളെ ലോഗോയോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ ലോഗോയോ ഒക്കെ ആഡ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വെക്കാവുന്നതാണ്.